നോമ്പ് നോമ്പാവണേ. മദനീയം കേൾക്കുന്നവരോട് വളരെ സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നോമ്പ് നോമ്പാവണേ. ഇദാ സുംത ഫൽയസും സമഉക വബസറുക വലിസാനുക അനിൽ കദിബി വൽ മആസിമി. മഹാനായ ജാബിർ ഇബ്നു അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, മോനെ, ഇദാ സുംത, നീ നോമ്പെടുത്താൽ, ഫൽയസും സമഉക, നിന്റെ കേൾവിക്ക് നോമ്പ് വേണം കേട്ടോ. വബസറുക, നിന്റെ കണ്ണിന് നോമ്പ് വേണോ. വലിസാനുക, നിന്റെ നാവിന് നോമ്പ് വേണേ. അനിൽ കദിബി വൽ മആസിമി, തെറ്റുകളിൽ നിന്ന്, തോന്നിവാസങ്ങളിൽ നിന്ന്, വൃത്തികേടുകളിൽ നിന്ന്, പാപങ്ങളിൽ നിന്ന് നീ സൂക്ഷിക്കണേ മോനെ. നിനക്ക് നല്ലൊരു പ്രകൃതിയും മനോഭാവവും നിനക്കുണ്ടാവണം മോനെ. എന്നിട്ടോ, വല്യകുൻ അലൈക വഖാറുൻ വസകീനത്തുൻ യൗമ സിയാമിക, ഒരു ഉന്നതമായ ഒരു ഇബാദത്താണ് ഞാൻ ചെയ്യുന്നത്. ഇതൊരു തമാശ കളിയല്ല, ഇതൊരു വെറുതെ നേരം പോക്കലല്ല, ഇതൊരു ആനന്ദമാണ്. അല്ലാഹുവിൽ ലയിക്കാനുള്ള ആനന്ദമാണ് റമളാൻ. ആ ആനന്ദത്തില്, അല്ലാഹുവിൽ മതിമറക്കുന്നതില് നമ്മൾ വ്യാപൃതരാകണേ. വല്യകുൻ അലൈക വഖാറുൻ വസകീന യൗമ സിയാമിക, നീ നോമ്പ് നോക്കുന്ന അവസരങ്ങളിൽ നിനക്ക് നല്ല പ്രകൃതിയുണ്ടാവണേ, നല്ല മനോഭാവം നീ പ്രകടിപ്പിക്കണേ. സുബ്ഹാനല്ലാഹ്. അതുപോലെ വലാ തജ്അൽ യൗമ ഫിത്രിക വയൗമ സിയാമിക സവാ, പെരുന്നാളും നോമ്പും ഒരുപോലെ നീ ആക്കരുതേ. സുബ്ഹാനല്ലാഹ്. വലിയ പാഠങ്ങളല്ലേ ജാബിർ ഇബ്നു അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു നമുക്ക് കൈമാറിയത്. നമ്മുടെ കണ്ണിന് നോമ്പ് വേണോ, നമ്മുടെ ചെവിക്ക് നോമ്പ് വേണോ, നമ്മുടെ നാവിന് നോമ്പ് വേണോ, നമ്മുടെ അവയവങ്ങൾക്ക് നോമ്പ് വേണോ, നമ്മുടെ കാലുകൾക്ക് നോമ്പ് വേണോ, നമ്മളുടെ ശരീരത്തിന് മുഴുവനത്തിനും നോമ്പ് വേണേ. നോമ്പ് ഒരു കളിയല്ല, നോമ്പൊരു തമാശയല്ല, നല്ല ഗൗരവത്തോടുകൂടെ കാണേണ്ട വിഷയം തന്നെയാണ്. അല്ലാഹ് കബൂലാക്കട്ടെ. പലതും പറയാൻ ആളുകളുണ്ടായെന്ന് വരാം, സംസാരിക്കാൻ ആളുകളുണ്ടായെന്ന് വരാം, ചിരിപ്പിക്കാൻ ആളുകളുണ്ടായെന്ന് വരാം, അതുപോലെ തമാശകൾ പറയാൻ, വെറുതെ നേരങ്ങൾ കളയാൻ നിങ്ങളെ ആരെങ്കിലും നിർബന്ധിച്ചു എന്ന് വരാം. അയൽവാസികൾ വന്നിട്ട് മറ്റുള്ളവരെ കുറിച്ച് ഗീബത്ത് പറയാൻ വേണ്ടി നിന്നു എന്ന് വരാം. ആ സമയങ്ങളിലെല്ലാം നിങ്ങൾ ചിന്തിക്കണേ, ഇന്നീ സ്വാഇം, ഞാനൊരു നോമ്പുകാരനാണ്, ഞാനൊരു നോമ്പുകാരനാണ്, ഞാനൊരു നോമ്പുകാരനാണ്. മനസ്സിങ്ങനെ പറയണേ. നാവ് കൊണ്ട് ഗീബത്ത് പറഞ്ഞിട്ട് എന്ത് നോമ്പാണ്? കണ്ണുകൊണ്ട് വൃത്തികേടുകളും സീരിയലും കോമഡികളും കണ്ടിട്ട് എന്ത് നോമ്പാണ്? ചെവി കൊണ്ട് പല വൃത്തികേടുകളും കേട്ടിട്ട് എന്ത് നോമ്പാണ്? പാടില്ല. പലരുണ്ടാവും. നമ്മൾ നോമ്പ് നോക്കിയപ്പോൾ
നമ്മളോട് സംസാരിക്കുവാനും പല വൃത്തികേടുകൾ പറയുവാനും ഗീബത്തുകൾ വന്ന് പറയുവാനും സമയം കിട്ടുമ്പോ അയൽപക്കക്കാരുടെ പച്ച മാംസമൊക്കെ തിന്നുവാനുമൊക്കെ ആളുകളുണ്ടായി എന്ന് വരാം. അതിലൊന്നും പെട്ടുപോകരുത്. വലിയ ദുരന്തമാണ്. ഒരുപാട് വലിയ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്നിട്ട് അതൊന്നിനും കൊള്ളാത്ത രൂപത്തിലാക്കി മാറ്റിയാൽ കേവലം ഒരു പട്ടിണിയാക്കി മാറ്റരുത്. ഇത് അല്ലാഹുവിന് വേണ്ടി ചെയ്യുന്ന വലിയ ഒരു പുണ്യമാണ്, വലിയ ഒരു ഇബാദത്താണ്. ആ ഇബാദത്തിന്റെ എല്ലാ മാന്യതകളും നമ്മൾ കാത്തു സൂക്ഷിക്കണേ. നരകത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് 70,000 വലിയ മൈലുകൾ ദൂരെ നമ്മുടെ മുഖത്തെ ആക്കി തീർക്കുമെന്ന് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ആ കൂലികളെ നമ്മൾ വെറുതെ ഗീബത്ത് പറഞ്ഞ് വളരെ നമീമത്ത് പറഞ്ഞ് നോമ്പുകാരന്റെ എല്ലാ അവയവങ്ങൾക്കും നോമ്പ് വേണേ, സൂക്ഷിക്കണേ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പ് നോമ്പായി അല്ലാഹു കബൂലാക്കി തരട്ടെ. നോമ്പ് നോമ്പാവണം. വെറുതെ ഒരു പട്ടിണിയായി മാറരുത്. അല്ലാഹ് നീ ഞങ്ങളെ കാക്കണേ റഹ്മാനേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ്.